ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നേക്കണേ. അപ്പോൾ ഇവനെയൊക്കെ എടുത്ത് ഞാൻ വീഡിയോ ആയിട്ട് വന്നേക്കണേ എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് തമ്മിലൊക്കെ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ വന്ന ഒരു പുതിയ അതിഥിയാണ് കേട്ടോ. ഇവൻ്റെ പേര് ഇങ്കി എന്നാണ്. ഒരു 4 മാസം ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ ഞങ്ങൾ ഇവനെ മേടിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഇവനെ കുളിപ്പിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇവനെ കുളിപ്പിക്കാനായിട്ട് നമുക്ക് പോവാം. Tick, tick, boom. Who bringing the noise? Go baby, we bringing our toys. Separate men from the boys. Chopper be singing, she'll be on the voice. Bang, bang, we gon' ride out. Gang, gang, we don't die out. Want it like this, ain't no time. അങ്ങനെ ഇങ്കിനെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ ബൈ.